മറ്റുള്ളവർക്ക് അതിലേതെങ്കിലും ഒരെണ്ണം ഭയങ്കര ഫേവറേറ്റ് ആയിരിക്കും. നമ്മൾ ഒരുപാട് അതിനെ കെയർ ചെയ്തുകൊണ്ട് നടക്കുമ്പോഴായിരിക്കും അത് എവിടെയെങ്കിലും തട്ടിമുട്ടി കീറിപ്പോകും, അല്ലെങ്കിൽ നമ്മൾ ഇച്ചിരി വണ്ണമൊക്കെ വെച്ച് കഴിയുമ്പോൾ നമുക്കത് ചേരാതെ വരും. അപ്പം പിന്നെ നമുക്കത് ഉപേക്ഷിക്കുകയാണ്, വേറെ മാർഗമില്ല. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഐഡിയാസ് ഉണ്ട്. അപ്പം ഞാൻ ഈ ഒരു ഗൗണ് ചെയ്തിരിക്കുന്ന ഏകദേശം 4 വർഷമായി കേട്ടോ. ഞാൻ ഫാഷൻ ഡിസൈനിങ് പഠിച്ചിറങ്ങിയ ആ ഒരു സമയത്ത് എൻ്റെ സ്വന്തം ഐഡിയയിൽ അങ്ങ് ചെയ്തതാണ്. വലിയ ബെറ്റർ ഒന്നും അല്ല, എന്നാലും കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ഇതിൻ്റെ ഈ നെക്കിൽ കുറേ ബീഡ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കളറ് പോയിട്ടുണ്ട്, വാഷ് ചെയ്യുമ്പം കളറ് പോവും. പിന്നെ ഇവിടുന്ന് കുറേ പൊട്ടിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബീഡ്സ് ഇന്ന് നമ്മൾ ഇളക്കിയെടുക്കാൻ പോവുകയാണ്. അതുപോലെ ഈ യോക്ക് ഭാഗവും നമ്മൾ ഇളക്കിയെടുക്കും. പിന്നെ താഴോട്ട് ഇവിടെ നെറ്റ് ഫാബ്രിക്കും ഇതിൻ്റെ അടിയിൽ നല്ല ക്വാളിറ്റി ഒരു മെറ്റീരിയലാണ് വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് ലൈനിങ് വെച്ചിട്ടില്ല. പിന്നെ നമ്മളിത് ആ ഈ യോക്ക് ഭാഗം അഴിച്ചിട്ട് ഇതിനകത്ത് ലൈനിങ്ങും വെക്കുന്നുണ്ട്. പിന്നെ ഇതൊന്ന് ഫ്ലെയറായിട്ട് നല്ല ഷേപ്പിന് നിൽക്കാൻ വേണ്ടി കോട്ടൻ്റെ നെറ്റും കൂടി വെക്കുന്നുണ്ട്. അപ്പം ഇത് മൊത്തം നമ്മൾ അഴിച്ച് ഒന്നേന്ന് പണിത് എല്ലാം സെറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒക്കെ ഭാഗത്ത് നമ്മൾ ഡിസൈനും ചെയ്യുന്നുണ്ട്. അപ്പം ഇതിൻ്റെ അവസാനത്തെ റിസൾട്ട് എന്ന് പറഞ്ഞാൽ കിടുകിടുക്കാച്ചയായിരിക്കും. അപ്പം ഇതുപോലെ ഇഷ്ടമുള്ള ഏതെങ്കിലും ഡ്രസ്സ് ചേരാതെയൊക്കെ ഇരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ നമുക്ക് ചിലപ്പം നല്ല രീതിയിൽ അതിനെ വീണ്ടും റീയൂസ് ചെയ്യാൻ സാധിക്കും. അപ്പം നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് വേണ്ടവർക്ക് ഒന്ന് പറയിക്കുക. ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ, ഞാൻ സപ്പോർട്ടീവായിട്ട് വരാം. അപ്പം നമുക്ക് അതുമായി ബീഡ്സ് അഴിക്കാം. ബീഡ്സ് ഫുള്ളായിട്ട് അഴിച്ചിട്ടുണ്ട്, ഇതാ ഇത്രയും ബീഡ്സ് ഉണ്ടായിരുന്നു. ഇനി നമുക്ക് നെക്സ്റ്റ് ഈ യോക്ക് ഭാഗം അഴിച്ചെടുക്കാം. ഇപ്പം ഈ യോക്ക് പാർട്ട് നമ്മൾ ഇവിടെ നിന്ന് വിടിയിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി കുറച്ച് കാര്യങ്ങളും കൂടെ ചെയ്യും. നമുക്ക് എന്താ ഈ ഒരു നെറ്റ് ഫാബ്രിക് ഉണ്ടല്ലോ, ഇത് വേണ്ട, ഇതെടുത്ത് മാറ്റാം. ആ കൂട്ടി യോജിപ്പിക്കാനുള്ള ഒരു സൈഡിൻ്റെ മെഷർമെൻറ്റ് എടുക്കണം. അത് ഇവിടെ 8.5 കിട്ടുന്നുണ്ട്, 8.5. അപ്പം 4×8=32 2×34 ഇഞ്ചാണ് നമ്മുടെ യോക്ക് പാർട്ടിൻ്റെ വണ്ണം.